ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോഴി ഫാമിലാട്ടോ. ഇന്നലെ നമുക്ക് പുതിയ ബാച്ച് കോഴിക്കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ കോഴി പിടിച്ചു പോകുന്നവരെ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ കോഴി പിടിച്ചു പോയിട്ട് ഒരു 40 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത ബാച്ച് ഇറങ്ങിയേക്കുന്നത്. വീഡിയോസും കാര്യങ്ങളും കുറച്ചുകൂടി ഉണ്ട്. അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഇറങ്ങേണ്ട കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട്. തിരക്കിലൊക്കെ ആയിരുന്നു. ആ വീഡിയോ ഒക്കെ എന്തായാലും നമ്മൾ ഉടനെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. 6840 കോഴിയായിട്ട് നമുക്ക് 3 ഷെഡും കൂടി ഇറങ്ങിയേക്കണേ. ഇന്നലെ ഉച്ചയ്ക്ക് വന്നാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ഷെഡ് കേട്ടോ. നമുക്ക് 6 ബ്രോഡിങ് ഉണ്ട്. പിന്നെ കോഴി ഇറക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണുക. മൂന്നാമത്തെ ഷെഡ് കേട്ടോ. 4 ബ്രോഡിങ് ആണുള്ളത്. കോഴികളൊക്കെ നല്ല രീതിയിൽ തീറ്റ തിന്നുന്നുണ്ട്. പേപ്പറത്ത് ഏറെക്കുറെ തിന്ന് കഴിയാറായി. ഇന്ന് നമ്മൾ ഇത് കഴിഞ്ഞ പേപ്പർ എടുത്തിട്ട് ചെറിയ തീറ്റ പാത്രങ്ങൾ വെച്ച് കൊടുക്കും. ബ്രോയിലർ കോഴിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറേ വീഡിയോസ് നമ്മൾ ചാനൽ ചെയ്തിട്ടിട്ടുണ്ട്. ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ചാനലുണ്ട്. എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണുക. കഴിഞ്ഞ ബാച്ചിൽ നമ്മൾ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തായാലും വീഡിയോസായിട്ട് പുറകെ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.